മാത്തേരൻ സെന്ററിൽ നിന്ന് കുറെ നടന്നു കഴിഞ്ഞാൽ ഷോപ്പുകളില്ല, കഴിക്കാനൊന്നും കിട്ടില്ല എന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളിതേ എക്കോ പോയിന്റ് കഴിഞ്ഞു, പിന്നെ അതേ കാണി ഫോൾസ് വരുന്ന ഏരിയ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ബാഗിൽ നിറച്ചും കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ട് വന്നു. പക്ഷെ ഇതേ ഉണ്ട്, ഇവിടെ മാഗി ഉണ്ട്, ചായ ഉണ്ട്, നീമ്പുപ്പാനി, അങ്ങനെ എല്ലാം ഉണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ചില ഷോപ്പുകളൊക്കെ 9 മണിക്ക് ശേഷം ഇത്ര ഓപ്പൺ ആവുള്ളൂ. കുഴപ്പമില്ല. ഇപ്പൊ ഒരു മാത്തേരാന്റെ ഒരു അവസ്ഥയാണിത്. പക്ഷെ ക്ലിയർ ആയിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ മഴയാവുമ്പോഴൊക്കെ ഫുള്ളും കോട നിറഞ്ഞിട്ട് ഒരുപാട് ഉള്ളിലേക്കൊന്നും നമുക്ക് നടക്കാൻ പറ്റൂല. പക്ഷെ ഇതൊക്കെ നോക്കൂ, കുഴപ്പമില്ലാതെ കാണാനും പറ്റുന്നുണ്ട്. ഈ ഒരു വ്യൂവും കൂടി ആസ്വദിക്കണമല്ലോ. ട്രോളാ? എന്താ ട്രോള്? അവള് പറഞ്ഞ പോലെ ഞാൻ എടുത്ത് കഴിഞ്ഞ് അടുത്തേല്